എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് നമ്മളെ അരിപ്പാറ വാട്ടർഫാൾസിലേക്കാണ് നമ്മൾ പോകുന്നത്. സംഭവം എന്താ വെച്ചിരിക്കണം, നാരങ്ങത്തോടുന്ന് അവിടെ കവർ ചെയ്ത് വരുന്ന വാട്ടറാണ് നേരെ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ പാർക്കിങ്ങിന് 10 രൂപ ഉണ്ട്. അപ്പം 10 രൂപ കൊടുത്ത് നാലിൽ പാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. ഇങ്ങനൊരു വ്യൂ ഇവിടെ ഉണ്ട്. ഇപ്പോൾ നോക്കി നോക്കിയാൽ നല്ല അടിപൊളി വ്യൂ ആണ്. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു വ്യൂ ആണ്. രാവിലെ വരികയാണെങ്കിൽ ശരിക്ക് അടിപൊളിയായിരിക്കും. കാരണം ആ ഒരു സൺറൈസിൻ്റെ ചെറിയൊരു ഇതൊക്കെ ഇവിടെ കിട്ടാൻ സാധ്യത ഉണ്ട്. നോക്കിയ സംഭവം അടിപൊളി വ്യൂ ആണ്. അയ്യോ, നമുക്ക് അതിലെയാണ് പോകേണ്ടത്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ കുറച്ച് ഫീൻ്റെ കാര്യം അവർ പറഞ്ഞിട്ടില്ല. ഇവിടെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു തൂക്കുപാലം കണ്ടില്ല. നമുക്ക് അങ്ങോട്ടേക്കാണ് ഇനി പോകാനുള്ളത്. ഇവിടുത്തെ ഒരു വ്യൂ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരേണ്ട ഒരു കാരണം. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ വ്യൂ ഒക്കെ. അതിൻ്റെ മേലിൽ റിസോർട്ട്സൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. നേരെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ റിസോർട്ട്സൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. സംഭവം നല്ല അടിപൊളി വ്യൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് സംഭവം. ഇപ്പോൾ ഒന്ന് മൂടലായിട്ടുള്ളൊരു കാലാവസ്ഥ ആണെന്ന്. കാരണം വരുന്ന വഴിക്ക് ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് നേരെ അപ്പുറത്തേക്കൊന്ന് പോയേക്കാം. ഇവിടെ ഉള്ള നിങ്ങൾ ഇവിടെ താഴെ എന്തെങ്കിലും ഫീസ് എന്തെങ്കിലും ഉണ്ടാവും പോണേന്? എവിടെ ഉള്ളേ? സെക്യൂരിറ്റി എടുത്തിട്ടുണ്ട് അല്ലേ? എന്താ പേരെന്താ? അലക്സ്. അയ്യോ, പ്രൈസ്. എന്താ പേരോ? അജേഷ്. നോക്കണത് തൂക്കുപാലം നല്ല അടിപൊളിയായിട്ടാണ് കൺസ്ട്രക്ട് ചെയ്തത്. 4 റോപ്പുമ്മലാണ്, അതായത് സ്റ്റീലിൻ്റെ റോപ്പുമ്മലാണ് മെയിനായിട്ട് സ്ഥിതി ചെയ്യുന്നത്. കണ്ടി സംഭവം. നാല് സ്റ്റീലിൻ്റെ റോപ്പുമ്മലും ഇതൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇതിന് ലോഡിങ് കപ്പാസിറ്റി എന്തായാലും ഒരു നിശ്ചയിച്ചിട്ടുണ്ടാവും. ഇത്ര ആൾക്കാരിൽ കൂടുതൽ കയറരുത് എന്നുള്ളൊരു എന്തായാലും നിശ്ചയിച്ചിട്ടുണ്ടാവും. നമുക്ക് നോക്കി നോക്കാം എന്തായാലും. ഒരേ സമയത്ത് 35 ആളുകളിൽ കൂടുതൽ പാലത്തിൽ കയറുന്നത് കർശനമായി നിരോധിച്ചു. അപ്പോൾ 35 ആൾക്കാരാണ് ഇതിൽ മാക്സിമം ലോഡായിട്ട് പറയുന്നത്. ഇതേമാതിരി നമ്മൾ തുഷാരഗിരി പാലത്തുമ്മൽ നമ്മൾ പോകുന്ന സമയത്ത് അവർ പറയുന്നുണ്ട് പാലത്തുമെന്ന് ചാടരുത് എന്ന് അറിയുന്നുണ്ട്. അതുപോലെ തന്നെ അവരതിൻ്റെ സെക്യൂരിറ്റി മെഷർ അതായത് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചാണ്. പാലം നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ കാണാൻ. ഏകദേശം ഒരു 1.5 മീറ്ററോളം വീതി ഉണ്ട്. 2-3 ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളിയായിട്ടുണ്ട് വാട്ടർഫാളൊക്കെ. എനിക്ക് അവിടെ നിന്നൊക്കെ ആളുകൾ കുളിക്കണമൊക്കെ ഉണ്ട്. അയ്യോ, സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. സംഭവം വെള്ളച്ചാട്ടമൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ സെക്യൂരിറ്റീസൊക്കെ ഉണ്ട്. സെക്യൂരിറ്റി അതവിടെ നടന്നു കളിക്കുന്നത്. സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ 2 സൈഡായിട്ട് നല്ല വെള്ളക്കെട്ടും. സംഭവം അടിപൊളിയാണ് കേട്ടോ. നാരങ്ങത്തോട് സംഭവം കുറച്ചൊന്ന് ഇടുങ്ങിയൊരു ഫീലാണ്. ഇവിടെ കുറച്ച് വിസ്തൃതിയിൽ തന്നെ ഉണ്ട് സംഭവം. ഇടുങ്ങിയ ഫീൽ എന്ന് പറയുന്നത് ആഴം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കുറഞ്ഞൊരു ഏരിയയിലാണ് ഉള്ളത്. പക്ഷെ അവിടെ നല്ല ആഴം ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടെയൊക്കെ അടി നമുക്ക് കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ഏരിയകളൊക്കെ ഏറെക്കുറെ സിമിലർ തന്നെയാണ്. കാരണം പാറക്കെട്ടുകളും ഉണ്ടായിട്ടുള്ള പാറകളൊക്കെ ആയിട്ട് സംഭവം അടിപൊളിയാണ്. അവിടെ ഒരാളത് ചാടുന്നു. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇന്നലെ നമ്മൾ നാരങ്ങത്തോട് പോയിന് കേട്ടോ. ഞായറാഴ്ച അന്ന് നാരങ്ങത്തോട് പോയ സമയത്ത് എജ്ജാതി ക്രൗഡ് എന്നറിയോ. അപ്പം അബ്ബാറ ക്രൗഡായിരുന്നു നാരങ്ങത്തോട് പോയ സമയത്ത്. പാലം നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലോക്കിംഗ് സംവിധാനം കണ്ടില്ല. ഇരുമ്പിൻ്റെ റോപ്പ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു ഇതിലാണ് ഇതിനെ ബന്ധിപ്പിച്ചത്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇത് നമ്മളെ ലിഫ്റ്റിനൊക്കെ ഉപയോഗിക്കുന്ന റോപ്സ് ഇല്ലേ നമ്മുടെ ഇരുമ്പിൻ്റെ, അതിൻ്റെ വലിയ സൈസാണ് ഇത് ഉപയോഗിക്കുന്നത്. സംഭവം കുളിക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. വ്യൂ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മഴ കുടുങ്ങിയെന്നുള്ളത്. ആ മഴ കുടുങ്ങിയതിൻ്റെ ഒരു ലക്ഷണമാണ് ഇപ്പോൾ ആകാശത്ത് കാണുന്നത്. ആകാശത്ത് കണ്ടിട്ട് ഞങ്ങളൊരു സൈഡിൽ മഴക്കാർ ഇങ്ങനെ മൂടിക്കുന്നത്. ഇനി കുറച്ച് സെക്യൂരിറ്റിനോടൊക്കെ പേയ്മെൻറ്റൊക്കെ കൊടുത്തിട്ട് നമുക്ക് അകത്തേക്ക് കയറാം. ഓക്കെ. അപ്പോൾ നമ്മളിതുവരെ കണ്ട പാലത്തിൻ്റെ അടിവശത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പേയ്മെൻറ്റിന് 10 രൂപ ഒരാൾക്ക് 10 രൂപയാണ് ഇവിടെ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ക്യാമറ ഉപയോഗിക്കുകയാണെങ്കിൽ ക്യാമറയ്ക്ക് ഒരു 40 രൂപയുണ്ട്. അപ്പോൾ അതൊക്കെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെയാണ്. പക്ഷേ മൊബൈലിൽ വീഡിയോ എടുക്കുന്നവർക്ക് അത് ബാധകമായിരിക്കില്ല. ഇപ്പോൾ പാലത്തിൻ്റെ ഒരു അടിവശമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് കൺസ്ട്രക്ഷൻ്റെ ഇത് നമുക്ക് നോക്കി നോക്കാം. കണ്ടോ, മെയിനായിട്ട് ലോഡ് എടുക്കുന്നത് ആ റോപ്പുമ്മ തന്നെയാണ് സംഭവം. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകളൊക്കെ കുളിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ അതിൻ്റെ അടുത്തേക്കൊക്കെ ഒന്ന് പോയേക്കാം. ഓക്കെ. നല്ല വെള്ളത്തിനൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റി അല്ലേ. സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ളൂ പോവാണ്. എങ്ങാണ്ട് പൊളിയാ. നല്ല വഴിക്കുണ്ടടെ.
അല്ല സ്ലിപ്പ് ഉണ്ടോ ചോദിക്കാം. ആ അടുത്ത നല്ല അടിപൊളിയായിട്ടില്ലേ ഒരു വാട്ടർ തീം പാർക്കിൽ വാട്ടർ റൈഡിന്റെ അതേ ഫീലിലാണ് ഇവിടെ ആളുകളൊക്കെ വരികണേ. അപ്പൊ ഇന്ന് ഞാൻ ഒറ്റക്കാണ് വന്നത്, വേറെ ആരുമില്ല. അപ്പൊ ഇന്നലെ നമ്മൾ നാരങ്ങത്തോട് വന്ന് പറഞ്ഞല്ലോ. ഇനിയിപ്പം അടുത്ത ആഴ്ച നമ്മളെന്തായാലും ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യാനേക്കും വരാം. അപ്പൊ ഇവിടെ ഒരുപാട് ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും അതുപോലെ തന്നെ വെള്ളച്ചാട്ടത്തിന്റെ ഒക്കെ അടിയിലായിട്ട് ചെറിയൊരു വെള്ളക്കെട്ടുകളൊക്കെ ആയിട്ട്, അതായത് വലിയ ഡേഞ്ചർ അല്ലാണ്ട് ആളുകൾക്ക് കുളിക്കാൻ പറ്റിയൊരു ഫെസിലിറ്റി ഒക്കെ ഉണ്ട്. കാരണം ഒരുപാട് ആയൊന്നും ഇവിടെ കാണണമെന്നില്ല, ചില ഏരിയകളിൽ കിട്ടും. അപ്പോൾ ഇത് കാണണമെന്ന് മനസ്സിലാവും, വലിയ ആയൊന്നുമില്ല. പക്ഷെ ചില ഏരിയകളിൽ നല്ല ആയമുണ്ട്. അപ്പം വരുന്ന ആൾക്കാർ എന്തായാലും ശ്രദ്ധിക്കണം. മലപ്പുറം ഇതിനായിട്ട് വന്ന നാരങ്ങത്തോട് പോയിനോ? നാരങ്ങത്തോട് പോയില്ലേ? ഇത് അടിപൊളിയല്ലേ? അവിടെ ഇതേമാതിരി വെള്ളത്തിന് ഈ സംഭവം ഒന്നുമില്ല. മറിയുണ്ടോ? മറിയുണ്ടോ? അയ്യോ വളരെ അതിനടിക്കാർക്ക് ഇവിടെ അപ്പൊ എനിക്ക് വേണ്ടി ഇവിടെ അണ്ടർ വാട്ടർ വിഷ്വൽ എടുത്ത് എന്നെ സഹായിച്ച ആൾക്കാരാണിത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തിനെ വിജയിപ്പിക്കുക, അവൻ വിജയത്തിലെത്തിക്കുക. ഓക്കെ. എനിക്ക് അപ്പുറത്തെ സൈഡിൽ പോകണമെന്നുണ്ട്, പക്ഷെ ആ സൈഡിലേക്ക് പോകണമെങ്കിൽ ഇവിടെ വെള്ളമൊക്കെ ചാടി കടന്നിട്ട് വേണം അപ്പുറത്തെ സൈഡിലേക്ക് പോകാൻ. അപ്പൊ ഇന്ന് എന്തായാലും വെള്ളത്തിൽ ഇറങ്ങുന്നില്ല എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ കമ്പനിക്കാർ ഇവിടുന്ന് പരിചയപ്പെട്ടാട്ടോ അവരെ. അപ്പൊ അവരറിഞ്ഞ് അണ്ടർ വാട്ടറിലെ വിഷ്വൽ നമ്മൾ എടുത്തരാറ്. ഏതായാലും അണ്ടർ വാട്ടറിലെ വിഷ്വൽ ഞാൻ എടുക്കണമെങ്കിൽ ഞാൻ വെള്ളത്തിൽ ചേരേണ്ടി വരും. അപ്പോൾ അവരെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചു. നല്ല അടിപൊളിയായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ശരിക്കും ഇപ്പോൾ കാണുന്ന നിങ്ങൾക്ക് ഏറെക്കുറെ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും ഞാൻ എടുക്കണമെങ്കിൽ അടിപൊളിയായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരു അസിസ്റ്റൻറ്റും കിട്ടിയായിരുന്നു അതിൻ്റെ ഇപ്പോൾ. അപ്പോൾ മിക്സ്റ്റെക് ട്രാവലർ അപ്പോൾ വരുന്നുള്ളൂ. ചെയ്തോ? അപ്പോൾ പിന്നെ അവിടെ വെച്ച് കാണാൻ വെക്കുന്നേ. നിങ്ങൾ പേരുന്നുള്ളൂ? പേരുന്നുള്ളൂ? ഇവിടെ സ്ഥലം പൂക്കോട്ട് മലപ്പുറം. ഇന്ന് ഫുള്ള് മലപ്പുറത്താരല്ലേ? അവിടെയുള്ള ഗ്യാങ്സ് ഒത്തോ? ആ അങ്ങനെ വെറുതെ അല്ല ചോദിക്കുന്നവരൊക്കെ മലപ്പുറം. സത്യം പറയാൻ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ശരിക്കും ഒന്ന് അടിച്ചു പൊളിക്കാൻ പറ്റാൻ നല്ല അടിപൊളി സ്ഥലമാണിത്. നാരങ്ങത്തോടിനോട് സിമിലർ ആയിട്ടുള്ള സ്ഥലം തന്നെയാണ്. നാരങ്ങത്തോടിൻ്റെ നേരെ അടിവശത്തായിട്ടാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അതിനെക്കൊണ്ട് തന്നെ നാരങ്ങത്തോട് എന്ന് പറഞ്ഞ വെള്ളമാണ് ഇവിടെയും വരുന്നത്. പക്ഷെ ഇവിടെ നാരങ്ങത്തോടിൻ്റെ അത്ര ഒരു ഡേഞ്ചർ ആയിട്ടുള്ളൊരിത് കാണണമെന്നില്ല. കാരണം അത്ര വലിയ എന്താ പറയുക ആയുള്ള സ്ഥലങ്ങളൊന്നും കാണണമെന്നില്ല. പിന്നെ അതുപോലെ തന്നെ മഴക്കാലത്ത് ഈ ഒരു ക്ലൈമറ്റ് ആയിക്കൂല കേട്ടോ ശരിക്കും ഇവിടെ ഉണ്ടാവുക. കാരണം ഊഹിച്ചാൽ തന്നെ മനസ്സിലാവുന്ന കാര്യമാണ്. നല്ല എന്താ പറയുക വാട്ടർഫ്ലോ ഉണ്ടാവും ഇവിടെ. അപ്പോൾ മഴക്കാലത്ത് ഈ പാലത്തുമ്മൽ നിന്നിട്ടുള്ളൊരു വ്യൂ നമുക്ക് കാണാൻ പറ്റും. അല്ലാണ്ട് നമുക്ക് ഇവിടെ ഇറങ്ങാനോ ഇങ്ങോട്ട് അടുക്കാൻ പോലും പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ മഴക്കാലത്ത് വന്ന ഒരാളെ നമ്മൾ കുറച്ച് മുമ്പ് കണ്ടിരുന്നു. അപ്പോൾ അവർക്ക് നേരമില്ലാത്തതിനെ കൊണ്ടാണ് അവർ ഈ വീഡിയോയിൽ ഉൾപ്പെടാഞ്ഞത്. അപ്പോൾ ഒരു പറഞ്ഞ എന്താ വെച്ചിട്ടാണെങ്കിൽ മഴക്കാലത്ത് നല്ല എന്താ പറയുക വെള്ളപ്പാച്ചിലുണ്ട്. അപ്പോൾ സംഭവം അടിപൊളി ഒരു സ്ഥലമാണ്. ഒരു ഞായറാഴ്ച എന്നല്ല, അപ്പോൾ ഞായറാഴ്ച അല്ലാത്ത ദിവസങ്ങളിൽ വരുന്നതായിരിക്കും കുറച്ചുകൂടി നന്നാവുക. കാരണം ഞാനിപ്പോൾ ഇന്നലെ നാരങ്ങത്തോട് പോയി എന്ന് പറഞ്ഞല്ലോ, ആ സമയത്ത് നാരങ്ങത്തോട് അടുക്കാൻ പറ്റുന്നില്ലേനും. അത്രയും നല്ല ക്രൗഡായിരുന്നു നാരങ്ങത്തോട്. ഇന്ന് ഞായറാഴ്ച എല്ലാഞ്ഞിട്ടും കൂടി ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പം ഞായറാഴ്ചത്തെ കാര്യം നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങൾ അടുത്തൊരു സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കുളിക്കാൻ പറ്റിയ സ്ഥലം ഇവിടെ ഉണ്ട്. അപ്പം ഇവിടെ നല്ല അത്യാവശ്യം ആയമുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ കുളിക്കുന്നുണ്ട്. അപ്പം ഇവിടെ നല്ല ആയുണ്ട് കേട്ടോ. അപ്പം ഇവിടെ വിചാരിച്ച മാതിരില്ല, അത്യാവശ്യം നല്ല ആയുണ്ട്. ഇതൊരു 4-5 മീറ്ററോളം ആയ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ മുകളിലേക്ക് പോകാൻ പറ്റുമോ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കാം. പിന്നെ മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു വെല്ലുവിളിയാണ്. ക്യാമറയ്ക്ക് പ്രശ്നമുണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമല്ല, കാരണം ഞാൻ നനഞ്ഞു പോകല്ലോ, നല്ല പ്രശ്നം. അപ്പോൾ നമുക്കിന്നെ നേരെ മേലിലേക്കൊന്ന് പോയേക്കാം. ഇവിടെ ഒരുപാട് സ്ഥലത്ത് കുളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം തീരെ ആയില്ലാത്തത് മുതൽ അത്യാവശ്യം നല്ല ആയുള്ള സ്ഥലം വരെ ഉണ്ട്. ഇപ്പോൾ നേരെ കാണുന്ന ഒരു സൈഡ് ഉണ്ടല്ലോ, അവിടെയൊക്കെ അത്യാവശ്യം കുളിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്.
പിന്നെ ആ 2 പയ്യന്മാർ ഇരിക്കണതിൻ്റെ നേരെ ഈ സൈഡിലും ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഉണ്ട്. അപ്പോൾ കുളിക്കാനൊന്നും ഇവിടെ വന്നിട്ടാണെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നമുക്ക് താങ്ങാൻ പറ്റുന്ന ആയുള്ള സ്ഥലത്തൊക്കെ നമുക്ക് അടിച്ചു പൊളിച്ച് കുളിക്കാവുന്നതാണ്. വെള്ളത്തിൻ്റെ ക്വാളിറ്റി കണ്ടില്ലേ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വാട്ടറാണ്. നമുക്ക് അതിൻ്റെ അടുത്തുനിന്ന് പോയേക്കാം. ഓക്കെ, നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ വെള്ളം. വെള്ളത്തിൻ്റെ ക്ലിയർ പിന്നെ പറയണ്ട, ഒരു രക്ഷയില്ലാത്ത ക്ലിയർ ആണ്. അപ്പോൾ ഇവിടെ നിന്ന് വലിയ ആഴമൊന്നുമില്ല. അപ്പം നീന്താൻ അറിയാത്ത ആൾക്കാർക്ക് ഇവിടെയൊക്കെ വന്ന് കുളിക്കാൻ പറ്റും. നീന്താൻ അറിയുന്ന ആൾക്കാർ ആഴത്തിൽ കുളിച്ചാലല്ലോ പ്രശ്നം സംഭവിക്കുക. അപ്പം ഇവിടെ നിന്ന് കുളിച്ചിക്കുകയാണെങ്കിൽ അങ്ങനത്തെ വലിയ സീനൊന്നും വരില്ല. അപ്പോൾ ചെറിയൊരു വാട്ടർഫാളായി ആ സൈഡിൽ കൂടെ കാണുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് സംഭവം. വെള്ളത്തിൻ്റെ ക്ലിയർ നല്ല അടിപൊളിയാണ്. ഒരു അടി കാണുക, ആ വെള്ള പാറ കാണണ്ടില്ല, നല്ല രസമല്ലേ കാണാൻ. അല്ലാണ്ടില്ല അവിടെ ഒന്ന് അടിയോടുവോ? പോവില്ലല്ലേ? നല്ല അടിപൊളി കുളിക്കാൻ പറ്റിയ സ്പോട്ടാണ് കേട്ടോ. വെള്ളത്തിന്റെ അടിയൊക്കെ കാണണ്ടില്ല, അത്യാവശ്യം നല്ല ആഴമുണ്ട്, നല്ല മീനുണ്ടല്ലേ ഇതില്. ആ മീനല്ലേ ഈ പാറാൻ പറ്റിക്കണേ? എന്തായിട്ടാ കറിയിക്കാൻ പറ്റുമോ? ചാടേ ചാടണ പറഞ്ഞ് ആ ചാടേ. അയ്യോ, ഓൻ അടിവരെ പോയല്ലോ. അപ്പോൾ നമ്മളൊരു വീഡിയോ അവസാനിക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കാം. അതിൽ നെഗറ്റീവ്സും പോസിറ്റീവ്സും ഒക്കെ പറയട്ടോ. നെഗറ്റീവ്സ് ഒക്കെ പറഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മൾ പോരായ്മകൾ പറഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യം അത് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കാം. നമ്മൾ 1K സബ്സ്ക്രൈബർ അടിക്കുന്ന സമയത്ത് ഒരു ഗിവ് അവേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം ഇങ്ങനെ അടുത്തടുത്ത് വരികയാണ്. കണ്ടില്ല സ്ഥലം, ഒരു രക്ഷയില്ലാത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സ്ഥലം. ഈ പാലം അതിലുപരി പൊളിയാണ്. പൊളി എന്ന് പറഞ്ഞാൽ പോരാ, അസാധ്യ പൊളിയാണ്. അപ്പോൾ ശരിക്കും ഇവിടെ ഇൻഷാ അല്ലാഹ് ഞാൻ മഴക്കാലത്ത് ഒന്നും കൂടി വരും. കാരണം ഇവിടെ നിന്ന് ആ മഴവെള്ളപ്പാച്ചിലൊക്കെ കാണുമ്പം സംഭവം നല്ല അടിപൊളിയായിരിക്കും തോന്നുന്നുണ്ട്. അപ്പം എന്തായാലും മഴക്കാലത്ത് ഒരു വരുത്തും കൂടി എന്തായാലും ഇവിടെ വരും. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ആൾക്കാരിലേക്ക് കമ്പനിക്കാരിലേക്കൊക്കെ ഷെയർ ചെയ്യാം. അങ്ങനെ ഷെയർ ചെയ്തിട്ട് കമ്പനിക്കാരൊക്കെ കൂട്ടി അടിച്ചു പൊളിച്ച് ഒന്ന് പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണിത്. അപ്പോൾ നീന്തറിയാത്ത ആൾക്കാരെ വീട്ടിലിരുത്താൻ മാക്സിമം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അവരെ മാക്സിമം കെയർ ചെയ്തുകൊണ്ട് പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഇതുപോലുള്ള സ്ഥലത്ത് വരാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും സേഫ് ആയിരിക്കുക. ബൈ.